നെത്തുള്ള ചായപ്പിടിയിൽ ഒരു ഷവർമ കഴിക്കാവുന്നതാണ്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് ഒരുപാട് തിരക്കുണ്ടായിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു, വരുന്ന കസ്റ്റമറും അവർ മെയിൻ ചെയ്യുന്നില്ല, ഇരിക്കാൻ സ്ഥലം കൂടിയില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ വടക്കേക്കാട് മൂന്നാങ്കല്ലിയിലുള്ള JB 1977 എന്ന ഹോട്ടലിലാണ്. മുൻപൊരിക്കൽ പൂങ്കുന്നത്തുള്ള ഇവരുടെ തന്നെ ഷോപ്പായ ചായപ്പീടിയയിൽ പോയിട്ട് ഷവർമ കിട്ടാത്തതിൻ്റെ വിഷമം ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് തീർക്കാം നമുക്ക്. അപ്പോൾ ഇവരുടെ സ്പെഷ്യൽ ഫലൂടെ തന്നെ നമുക്ക് തുടങ്ങാം. ഫലൂട അടിപൊളിയായിരുന്നു, നല്ല ഫ്രഷ് ഫ്രൂട്ട്സും നല്ല ക്രീമി ഐസ്ക്രീമും ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 120 രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. ഷവർമയുടെ മേക്കിംഗ് കണ്ടപ്പോൾ തന്നെ ഞാൻ ഷവർമ ഓർഡർ ചെയ്തു. പിന്നെ ഇവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീഫ് കിഴിപ്പൊറോട്ടയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വാട്ടിയ വാഴയിലയിലേക്ക് ആദ്യം തന്നെ ഒരു തവി ബീഫ് കറി ഒഴിച്ചു, അതിന് മേലെ ഒരു പൊറോട്ട വെച്ചു, ആ പൊറോട്ടയുടെ മേലെ വീണ്ടും ഒരു തവി ബീഫ് കറി ഒഴിച്ചു, പിന്നെയും പൊറോട്ട വെച്ചു, ദെൻ പിന്നെയും ഒരു തവി ബീഫ് കറി ഒഴിച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ സവാള, മല്ലിയില, അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്ത ക്യാരറ്റൊക്കെ വെച്ചു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കിഴി പോലെ കെട്ടിയിട്ട് ആ ദോശക്കല്ലിൽ ഇട്ടിട്ട് അങ്ങോട്ട് ചൂടാക്കും. ഇതിവിടെ ഇരിക്കട്ടെ, ആ നേരം കൊണ്ട് നമുക്ക് അവരുടെ അടുത്ത സ്പെഷ്യലായ ബീഫ് മുർത്തബ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ, വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് അത് ട്രൈ ചെയ്തിട്ട് പറയാം. പൊറോട്ട മാവ് വളരെ നൈസായിട്ട് വീശടിച്ച്, നല്ല വലിപ്പത്തിൽ വീശടിച്ച്, അതിന് മേലെ വീണ്ടും മാവ് വെച്ചിട്ട്, പിന്നെ അതിൽ മുട്ടൊക്കെ പൊട്ടിച്ചൊഴിച്ച് സബോള ഇട്ടു, അതുപോലെ ഇപ്പോൾ ഗ്രേറ്റ് ചെയ്ത ബീഫിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക രീതിയിൽ മടക്കിയിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കണത് കേട്ടോ. അത് ഉണ്ടാക്കണത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവസാനം ഇത് നാല് ഭാഗത്തു നിന്നും മടക്കി ഒരു സ്ക്വയർ ഷേപ്പാക്കി ആ ദോശക്കല്ലിലേക്ക് അങ്ങോട്ട് തട്ടും. ഇനി അത് അവിടെ കിടന്ന് മൊരിയട്ടെ കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കിഴിപ്പൊറോട്ട കിടന്ന് മൊരിയുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വശം മറച്ചിട്ടു കേട്ടോ, ആ വശം ഇപ്പോൾ നന്നായിട്ട് പാകമായിണ്ട്. ഇനി അത് പിസ കട്ട് ചെയ്യണ പോലെ അതാ നാല് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റോൾ ഷവർമ വന്നിട്ടുണ്ട്. അതുപോലെ ഇവരുടെ തന്നെ സ്പെഷ്യൽ മസാലക്കൂട്ടിൽ ഉണ്ടാക്കിയെടുത്ത BBQ ചിക്കൻ ക്വാർട്ടർ വന്നിട്ടുണ്ട്. അതുപോലെ അതാ ബീഫ് മുർത്തബ എത്തിയിട്ടുണ്ട്, കിഴിപ്പൊറോട്ടയും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷവർമ തന്നെ തുടങ്ങാം അല്ലേ. ഷവർമ സൂപ്പർ, ഫില്ലിങ്സ് ഒക്കെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ സ്പെഷ്യൽ അൽഫാമാണ് കിട്ടുന്നത്. ഇവരുടെ ഈ ഹോട്ടലുകാരെ അവരുടെ സ്പെഷ്യൽ മസാലക്കൂട്ട് കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതും ലെഗ് പീസല്ല, ചെസ്റ്റ് പീസാണ്. എവിടെ പോയാലും ചെസ്റ്റ് പീസ് കിട്ടുന്നത് പിന്നെ നമുക്കൊരു ശീലമായില്ലോ. മയോണൈസിൻ്റെ നോക്കി കഴിച്ചു നോക്കാം. എന്ന് എവിടെ അൽഫാം ചിക്കൻ വാങ്ങാൻ പോയാലും 10 പ്രാവശ്യം പോയാൽ 8 പ്രാവശ്യം കിട്ടുന്നത് എനിക്ക് ഈ ചെസ്റ്റ് പീസാണ്. ഇവിടെയാണ് ചോദിച്ച് വാങ്ങാനും മറന്നു ലെഗ് പീസ്. ഇത് അവരുടെ ഗ്രേറ്റ് ലൈൻ എന്ത് നോക്കാം. സാധാരണ ഒരു ഗ്രേപ്പ് ലൈൻ, വേറെ വലിയ പ്രത്യേകത ഒന്നുമില്ല. അപ്പോൾ അവിൽ മിൽക്ക് എത്തിയിട്ടുണ്ട്. ഇത് അവരുടെ സ്പെഷ്യൽ അവിൽ മിൽക്ക്, കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, ഗുണം കഴിക്കാൻ പറ്റിയിട്ടില്ല. ഐസ്ക്രീമാണ്, വേറെ കാര്യങ്ങൾ കുറേ കഴിക്കാണ്ട്, അതുകൊണ്ട് അത് കഴിച്ചിട്ട് ഇതിലേക്ക് വരാം. ഇതിവിടുത്തെ ബീഫ് മുർത്തബയാണ്, ഇതെങ്ങനെയാണ് നോക്കാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്, ഇതുവരെ തന്നെ ഒറ്റ റെസ്റ്റോറൻറ്റിൽ ഇത് കണ്ടിട്ടില്ല തൃശ്ശൂർ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, കഴിച്ചു നോക്കാം. ആദ്യം ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം നോക്കാം. ഉള്ളിൽ ഫില്ലിങ്സ് വരുന്നത് ബീഫാണ്. കഴിച്ചു നോക്കാം. ഉം
കുഴപ്പമില്ല. നമ്മളൊരു ബട്ടർ ബിരിയാണി ബീഫ് മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു ഫീലാണെന്ന് തോന്നുന്നത്, അതേ ഫീലാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ അവിൽ മിൽക്ക്, സ്പെഷ്യൽ അവിൽ മിൽക്ക് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതിൽ നല്ല ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ കപ്പലണ്ടി അവിലൊക്കെയാണ് ഉള്ളത്. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു കഴിഞ്ഞു. കഴിച്ച് നോക്കാം. ടൂട്ടി ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ, എൻ്റെ ഫേവറേറ്റാണ്. എനിക്കിഷ്ടമായി. ഇനി നമുക്ക് ഇവരുടെ കിഴി പൊറോട്ട എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ലൊരു മണക്ക് വരുന്നുണ്ട് കേട്ടോ കിഴി പൊറോട്ട ഓപ്പൺ ചെയ്തപ്പോൾ. അതിൻ്റേതായ ഒരു വാഴയുടെയും ബീഫിൻ്റെയും, ബീഫ് കിഴി പൊറോട്ടയാണിത്. ബീഫ് നല്ല ടെൻഡറാണ്, നന്നായി വെണ്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് വെജ്ജീസ്, ക്യാരറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. കഴിച്ചു നോക്കാം എന്നിട്ട് പറയാം. ഇവരുടെ കിഴി പൊറോട്ട നൈസായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരുന്നു, ഇപ്പോൾ കുറച്ച് നേരം ഈ ഭക്ഷണം കഴിച്ചു തുടങ്ങണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് കഴിച്ചത് കിഴി പൊറോട്ടയാണ്. ഞാൻ വാഴയുടെ ഫ്ലേവറും പിന്നെ അതിൻ്റെ ബീഫ്, ബീഫ് കിഴി പൊറോട്ടയാണ് കേട്ടത്. അത് സോഫ്റ്റ് പൊറോട്ടയാണ്. ആ ബീഫിൻ്റെ ചാറിതിലിങ്ങനെ മുങ്ങി കിടന്നിട്ടേ, ആ ബീഫിൻ്റെ ഫ്ലേവറും വാഴയുടെ ഫ്ലേവറും ചൂട് സോഫ്റ്റ് പൊറോട്ട കൂടി ചേരുമ്പേ അടിപൊളി അടാറ് സാധനം. സൂപ്പർ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, വയറും മനസ്സും നിറഞ്ഞു. പേഴ്സണലി ഞാൻ സംതൃപ്തനാണ്. നിങ്ങളെങ്ങാനും ഈ വഴി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ കയറി കഴിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.